മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതോടെ പെരിയാർ കടുവാ സങ്കേതത്തിലെ തേക്കടി റേഞ്ചിൽപ്പെട്ട പ്രദേശങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായത്. മുല്ലക്കുടി, താന്നിക്കുടി എന്നിവിടങ്ങളിലെ കാടുകളിൽ വെള്ളം കയറിയതിനൊപ്പം തേക്കടി വനമേഖലയിലെ ശകുന്തളക്കാട്ടിലെ ചന്ദനമരങ്ങൾ വെള്ളക്കെട്ടിന് നടുവിലായി. അപൂർവ ജൈവ വൈവിധ്യ മേഖലയായ ശകുന്തളക്കാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണിപ്പോൾ. വനവിഭവങ്ങൾ ശേഖരിച്ചിരുന്ന ആദിവാസികളുടെ ജീവിതം ദുരിതത്തിലായതിനൊപ്പം വനമേഖലയിൽ ഇക്കോ ടൂറിസം പദ്ധതികളുടെയും താളം തെറ്റി. ഇപ്പോൾ വെള്ളം കയറിച്ച ഭയങ്കര ഒരു ദുരിതപാടായിട്ട് തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ളമില്ല എന്ന് വെച്ചപ്പോൾ ഇപ്പോൾ കുടിവെള്ളം കഴിഞ്ഞ് ഇത് വെള്ളത്തിൽ ഇറങ്ങുന്നതിന് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൊറിച്ചിലുണ്ടാവുക ഈ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴത്തേക്ക്. അവിടെ നിന്ന് വരുന്ന വേസ്റ്റുകൾ മൊത്തം ഇത് ഇങ്ങോട്ട് വന്ന് തങ്ങിയിട്ട് ഇപ്പോൾ മൊത്തത്തിലും ചൊറിച്ചിലായി വെള്ളത്തിൽ. വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിലെ ചന്ദനമരങ്ങൾ നശിക്കാനിടയുണ്ട്. പുൽമേടുകളും ചതുപ്പുകളും വെള്ളത്തിനടിയിലായതോടെ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയും തകരാറിലായി. 5 ചതുരശ്ര കിലോമീറ്ററിലധികം ഭാഗത്ത് വെള്ളം കയറിയതായി വനപാലകർ പരിശോധനയിൽ കണ്ടെത്തി. വനംവകുപ്പ് മേധാവി ശ്രീ വി ഗോപിനാഥും അഡീഷണൽ PCCF ശ്രീ OP കലേറും ഉൾപ്പെട്ട സംഘം വിവിധ പ്രദേശങ്ങളിൽ പരിശോധന നടത്തി. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 140 അടിക്ക് മേൽ ഉയർന്നതോടെയാണ് വന്യജീവി സങ്കേതത്തിൽ നാശനഷ്ടങ്ങൾ വർദ്ധിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതോടെ ഇത്തരത്തിലുള്ള നിരവധി ചന്ദന മരങ്ങളാണ് വെള്ളത്തിനടിയിലായത്. ശകുന്തളക്കാട്ടിന്റെ ജൈവ വൈവിധ്യവും നശിക്കുകയാണ്. ശകുന്തളക്കാട്ടിൽ നിന്നും ക്യാമറമാൻ സൽജിക്കൊപ്പം ആന്റണി മുനിയറ. എൻ്റെ പിന്നിൽ കാണുന്നത് പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായ ശകുന്തളക്കാട് മേഖലയാണ്. ഈ മേഖലയിലെ ചന്ദനമരങ്ങളും അതോടൊപ്പം തന്നെ അപൂർവ ജൈവ വൈവിധ്യ പ്രദേശങ്ങളും വെള്ളം കയറിയ നിലയിലാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതോടെ പെരിയാർ കടുവാ സങ്കേതത്തിലെ തേക്കടി റേഞ്ചിൽപ്പെട്ട പ്രദേശങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായത്. മുല്ലക്കുടി, താന്നിക്കുടി എന്നിവിടങ്ങളിലെ കാടുകളിൽ വെള്ളം കയറിയതിനൊപ്പം തേക്കടി വനമേഖലയിലെ ശകുന്തളക്കാട്ടിലെ ചന്ദനമരങ്ങൾ വെള്ളക്കെട്ടിന് നടുവിലായി. അപൂർവ ജൈവ വൈവിധ്യ മേഖലയായ ശകുന്തളക്കാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണിപ്പോൾ. വനവിഭവങ്ങൾ ശേഖരിച്ചിരുന്ന ആദിവാസികളുടെ ജീവിതം ദുരിതത്തിലായതിനൊപ്പം വനമേഖലയിൽ ഇക്കോ ടൂറിസം പദ്ധതികളുടെയും താളം തെറ്റി. ഇപ്പോൾ വെള്ളം കയറിച്ച ഭയങ്കര ഒരു ദുരിതപാടായിട്ട് തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ളമില്ല എന്ന് വെച്ചപ്പോൾ ഇപ്പോൾ കുടിവെള്ളം കഴിഞ്ഞ് ഇത് വെള്ളത്തിൽ ഇറങ്ങുന്നതിന് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൊറിച്ചിലുണ്ടാവുക ഈ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴത്തേക്ക്. അവിടെ നിന്ന് വരുന്ന വേസ്റ്റുകൾ മൊത്തം ഇത് ഇങ്ങോട്ട് വന്ന് തങ്ങിയിട്ട് ഇപ്പോൾ മൊത്തത്തിലും ചൊറിച്ചിലായി വെള്ളത്തിൽ. വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിലെ ചന്ദനമരങ്ങൾ നശിക്കാനിടയുണ്ട്. പുൽമേടുകളും ചതുപ്പുകളും വെള്ളത്തിനടിയിലായതോടെ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയും തകരാറിലായി. 5 ചതുരശ്ര കിലോമീറ്ററിലധികം ഭാഗത്ത് വെള്ളം കയറിയതായി വനപാലകർ പരിശോധനയിൽ കണ്ടെത്തി. വനംവകുപ്പ് മേധാവി ശ്രീ വി ഗോപിനാഥും അഡീഷണൽ PCCF ശ്രീ OP കലേറും ഉൾപ്പെട്ട സംഘം വിവിധ പ്രദേശങ്ങളിൽ പരിശോധന നടത്തി. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 140 അടിക്ക് മേൽ ഉയർന്നതോടെയാണ് വന്യജീവി സങ്കേതത്തിൽ നാശനഷ്ടങ്ങൾ വർദ്ധിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതോടെ ഇത്തരത്തിലുള്ള നിരവധി ചന്ദന മരങ്ങളാണ് വെള്ളത്തിനടിയിലായത്. ശകുന്തളക്കാട്ടിന്റെ ജൈവ വൈവിധ്യവും നശിക്കുകയാണ്. ശകുന്തളക്കാട്ടിൽ നിന്നും ക്യാമറമാൻ സൽജിക്കൊപ്പം ആന്റണി മുനിയറ.